ഞങ്ങളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവ തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. രൂത്തിൻ്റെ പുസ്തകം 3:1 വായിക്കാം. രൂത്തിൻ്റെ പുസ്തകം 3:1. അനന്തരം അവളുടെ അമ്മാവിയമ്മയായ നവോമി അവളോട് പറഞ്ഞത്, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമസ്ഥലം അന്വേഷിക്കേണ്ടയോ? മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമസ്ഥലം അന്വേഷിക്കേണ്ടയോ? ഒരു മഹത്വമുള്ള വിശ്രമസ്ഥലം, എ ഗ്ലോറിയസ് റെസ്റ്റിംഗ് പ്ലേസ്, ഒരു മഹത്വമുള്ള വിശ്രമസ്ഥലം ഞാൻ നിനക്ക് വേണ്ടി അന്വേഷിക്കണ്ടേ? സ്നേഹമിശ്രണമായൊരു ചോദ്യം, സ്നേഹമിശ്രണമായൊരു കരുതൽ, വാത്സല്യം നിറഞ്ഞ വാക്കുകൾ. മകളെ, നിനക്ക് നല്ല കാലം വരണ്ടേ? നിനക്കൊരു ശുഭകാലം വരണ്ടേ? എന്ന് നീ ഇങ്ങനെ വൈധവ്യ ദുഃഖം പേറി ദുരിതപൂരിതമായ ജീവിതം നയിച്ച് നീ കഴിഞ്ഞുകൂടിയാൽ മതിയോ? അമ്മായിയമ്മ പറയുകയാണ്, മോളെ, നിനക്ക് നല്ല കാലം വരണ്ടേ? നിനക്ക് വിശ്രമം വേണ്ടേ? ഇത്രയും കാലം നീ വലഞ്ഞു, ഈ കണ്ട നാളുകളൊക്കെ നീ അലഞ്ഞു. നീ ബോവസിൻ്റെ വയലിൽ വേലക്കാരിയെപ്പോലെ നീ നടന്നു, പണി അറിയാൻ പാടില്ലാത്ത വേലക്കാരി. മറ്റെല്ലാ വേലക്കാർക്കും കൊയ്ത്തറിയാം, നിനക്ക് കൊയ്യാനും അറിഞ്ഞുകൂടാ. കാരണം നിങ്ങളുടെ നാട്ടിൽ കൊയ്ത്തില്ല, മോവാബിൽ കൊയ്ത്തില്ല, മോവാബിൽ യവക്കൊയ്ത്തില്ല. എന്നാൽ ബേത്ലഹേമിൽ യവക്കൊയ്ത്തുണ്ട്. ബേത്ലഹേം അപ്പത്തിൻ്റെ വീടാണ്. അവിടെ യവക്കൊയ്ത്തുണ്ട്, അവിടെ ധാന്യശേഖരമുണ്ട്, അവിടെ സർവൈശ്വര്യവുമുണ്ട്. എന്നാൽ മോവാബിൽ അതൊരു കലഹദേശമാണ്, ഇറ്റ്സ് എ പ്ലേസ് ഓഫ് ക്വാറൽ. അത് കലഹദേശമാണ്, അവിടെ യവക്കൊയ്ത്തൊന്നുമില്ല, അവിടെ ധാന്യമില്ല. മോളെ, നിനക്ക് കൊയ്യാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പക്ഷേ നീ ആ വേലക്കാരുടെ പിറകെ അരിവാൾ പിടിക്കാൻ പോലും അറിയാൻ വയ്യാത്തതുകൊണ്ട് നീ പിറകെ കയ്യും വീശി നടന്നു. അവിടെ അവരുടെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്ന കതിരുകൾ നീ പെറുക്കിയെടുത്തു. കുഞ്ഞേ, നന്നായി. ഇതുകൊണ്ട് മാത്രമായില്ലല്ലോ, ഊർന്നു വീഴുന്ന ഈ കതിര് പെറുക്കി തന്നെ നമുക്ക് എന്നും ജീവിക്കാൻ പറ്റുമോ? നിനക്ക് നന്നായിരിക്കണ്ടേ? ഈ ഇത്ര ബിസി ലൈഫ്, ഈ ജോലി തിരക്കിൽ ഇങ്ങനെ പാവും പെൺകുട്ടി ഇങ്ങനെ വേലക്കാരുടെ പിറകെ ഇങ്ങനെ എളിമയോടെ നടക്കുക, ഊർന്നു വീഴുന്ന് നോക്കി കിട്ടുന്ന കതിരുകൾ പെറുക്കിയെടുക്കുക, അത് സാധിക്കുന്ന കാര്യമാണോ? നിനക്കൊരു നല്ല കാലം വേണ്ടേ? എന്ന് നീ ഇങ്ങനെ ഒരു പിറകെ നടക്കുന്ന പെൺകുട്ടിയായിരുന്നാൽ മതിയോ? ദൈവത്തിന് സ്തോത്രം. നിത്യനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അതുല്യ സ്നേഹമാണ് നാം കാണുന്നത്. നമുക്കൊരു വിശ്രമസ്ഥലം അന്വേഷിക്കും ദൈവസ്നേഹം. ഒരു വിശ്രമസ്ഥലം, വിശ്രമസ്ഥലം എവിടെയാണ്? അത് വീണ്ടെടുപ്പുകാരൻ്റെ പാദപീഠമാണ്. വീണ്ടെടുപ്പുകാരൻ്റെ പാദപീഠത്തിൽ വിശ്രമമുണ്ട്. ബോവസിൻ്റെ കാൽക്കൽ വിശ്രമമുണ്ട്. വയലിൽ വേല ചെയ്ത് തളർന്ന പാവപ്പെട്ട പെൺകുട്ടിയോട് അമ്മായിയമ്മ പറഞ്ഞു, മോളെ, നിനക്ക് ഞാനൊരു വിശ്രമസ്ഥലം അന്വേഷിക്കണ്ടേ? നിന്നെക്കുറിച്ച് എനിക്കൊരു കരുതലുണ്ട്. എന്ന് നീ അതിനെ അനുഭവിച്ച് കഴിയേണ്ടവളല്ല. നീ എന്നും ഈ ദുരിതം അനുഭവിക്കാൻ പാടില്ല. നിൻ്റെ ഈ ജോലി തിരക്കുള്ള ജീവിതത്തിന് ശേഷം ഒരു സ്വസ്ഥതയുള്ള ജീവിതം വേണ്ടേ നിനക്ക്? നിനക്ക് ഞാൻ വിശ്രമസ്ഥലം തരാം. ഞാൻ നോക്കട്ടെ, വിശ്രമസ്ഥലം അന്വേഷിക്കാം. ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമസ്ഥലം അന്വേഷിക്കേണ്ടയോ? മഹത്വമുള്ള വിശ്രമസ്ഥലം. കഴിഞ്ഞൊരവസരത്തിൽ നാം ചിന്തിച്ചു, മഹത്വമുള്ള വിശ്രമസ്ഥലം, ഒന്ന്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതിനുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ ഒരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഐ വിൽ ഗീവ് യു റെസ്റ്റ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് മലയാളത്തിൽ തർജ്ജം ചെയ്തിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വിശ്രമം തരുമെന്നാണ് ഇംഗ്ലീഷിൽ നിന്ന് വരുമ്പോൾ പറയുന്നത്. ഐ വിൽ ഗീവ് യു റെസ്റ്റ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതിനുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം തരും, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരും, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ മുഖമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വിശ്രമം കണ്ടെത്തും, ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ മുഖം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. യേശുക്രിസ്തുവിൻ്റെ പാദപീഠത്തിങ്കിൽ വിശ്രമമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വിശ്രമമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അരികത്ത് വിശ്രമമുണ്ട്. അവിടെ സ്നേഹമുണ്ട്, അവിടെ ആശ്വാസമുണ്ട്, അവിടെ ശാന്തിയുണ്ട്, അവിടെ സമാധാനമുണ്ട്. രണ്ടാമത്തെ വിശ്രമസ്ഥലം നാം ചിന്തിക്കുന്നത് രൂത്തിൻ്റെ പുസ്തകത്തിൽ ഈ 3:1 മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രമസ്ഥലം അന്വേഷിക്കേണ്ടയോ? ഒരു മഹത്വപൂർണമായ വിശ്രമസ്ഥലം നിനക്ക് വേണ്ടി ഞാൻ കരുതാം, നിനക്ക് വേണ്ടി ഞാൻ അന്വേഷിക്കാം. ദൈവത്തിൻ്റെ സ്തോത്രം. ഇന്ന് തിരക്കേറിയ ജീവിതമാണ് നമുക്ക് എല്ലാവർക്കും. നമുക്ക് ധാരാളം നല്ല ജോലി തിരക്ക്, നല്ല ബദ്ധപ്പാട്, നല്ല കഷ്ടപ്പാട്. ഒരുപക്ഷേ ജോലിയുടെ തിരക്കില്ലാത്തപ്പോൾ പോലും മനസ്സിലുള്ള ആകുലങ്ങളുടെ തിരക്കുണ്ട്. ജോലിയുടെ തിരക്കില്ലെങ്കിലും മനസ്സിൽ ആവലാധികളുടെ തിരക്കുണ്ട്. എന്തുമാത്രം ആവലാധികൾ, എന്തുമാത്രം പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ. ഓരോ ദിവസവും നാം എന്തെല്ലാം പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ഓരോ ദിവസവും എത്രയെത്ര കടമ്പകൾ കടന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒന്ന് പിറകിലേക്ക് നോക്കിയാൽ സംഭവ വിഹുലമായൊരു ജീവിതമായിരുന്നില്ലേ? സംഭവ വിഹുലമായ ജീവിതം, കടമ്പകൾ ചാടിക്കടന്ന് ചാടിക്കടന്നുള്ള ഈ ഓബ്സ്റ്റക്കിൾസ്, ഈ അനേകം തടസ്സങ്ങൾ, അതിനെ മറികടന്ന് മറികടന്നുള്ള ഓട്ടമായിരുന്നില്ലേ നമ്മുടെ ജീവിതം? ഓരോരുത്തരും എത്രയെത്ര വഴിതിരണികളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ദൈവത്തിന് സ്തോത്രം, പ്രിയപ്പെട്ടവരെ, അവിടെയെല്ലാം ഇതുവരെയും അത്ഭുതകരമായി ദൈവം നമ്മെ കാത്തു, അതിശയകരമായി ദൈവം നമ്മെ സൂക്ഷിച്ചു, നമ്മെ കർത്താവിൻ്റെ കരം താങ്ങി നടത്തിക്കൊണ്ടിരുന്നു. നാം തിരുവചനത്തിൽ വായിക്കുന്ന പ്രകാരം നമ്മെ അമ്മയുടെ ഗർഭപാത്രം മുതലേ ദൈവം താങ്ങിക്കൊണ്ടിരുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്ന സമയം മുതലേ ദൈവം നമ്മെ നോക്കിക്കൊണ്ടിരുന്നു, ദൈവം നമ്മെ പരിപാലിച്ചു കൊണ്ടിരുന്നു, ദൈവം നമുക്ക് വേണ്ടി കരുതിക്കൊണ്ടിരുന്നു, ദൈവം നമ്മുടെ കാര്യം അന്വേഷിച്ചു കൊണ്ടിരുന്നു. ഇതൊക്കെ വെറുതെ കേട്ട് കേട്ട് തഴമ്പിച്ച് പോകേണ്ട കാര്യങ്ങളല്ല. നിങ്ങൾ വിശ്വസിക്കണം, കർത്താവേ, ഞാൻ അറിഞ്ഞില്ല നീ എന്നെ കരുതിയത്, ഞാൻ അറിഞ്ഞില്ല എൻ്റെ ജീവൻ നീ രക്ഷിച്ചത്, ഞാൻ അറിഞ്ഞില്ല മരണത്തിൽ നിന്നെ ഉദ്ധരിച്ചത്, കർത്താവേ, ഞാനൊന്നും അത്ര ചിന്തിച്ചില്ല ഞാൻ മരിച്ചു പോകേണ്ടതായിരുന്നു നീ എന്നെ വിടുവിച്ചത്, കർത്താവേ, ആ ഓപ്പറേഷൻ ടേബിളിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കുമെന്ന് ഞാൻ കരുതിയതല്ല, കർത്താവേ, നീ എന്നെ എഴുന്നേൽപ്പിച്ചു, ആ മരണക്കിടക്കയിൽ ഞാൻ എഴുന്നേറ്റ് വരുമെന്ന് പ്രതീക്ഷിച്ചതല്ല, നീ എന്നെ എഴുന്നേൽപ്പിച്ചു. എൻ്റെ കർത്താവേ, ഇത് എന്തൊരു അത്ഭുതം! എന്നെ കരുതിയ സ്നേഹം, എന്നെ വാത്സല്യപൂർവ്വം തഴുകിയ സ്നേഹം, എൻ്റെ കാര്യം അന്വേഷിച്ചുകൊണ്ടിരുന്ന സ്നേഹം, എത്ര ശാന്തമായിട്ടാണ് കർത്താവേ നീ എൻ്റെ പിറകെ നടന്നത്. നമുക്ക് ദൈവത്തോട് പറയാം, എത്ര അക്ഷോഭ്യനായിട്ടാണ് നീ എൻ്റെ പിറകെ നടന്നത്. ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല, ഒരു ബദ്ധപ്പാടും ഉണ്ടായിരുന്നില്ല, ഒരു ധ്രുതഗതിയും ഉണ്ടായിരുന്നില്ല, ഒരു തിടുക്കവും നീ കാണിച്ചില്ല. എന്നെ ചാടിപ്പിടിക്കാൻ നീ കരുതി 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 പിറകെ നടന്നു. ഒരു സമയം വന്നപ്പോൾ നിൻ്റെ കരം നീട്ടി എന്നെ പിടിച്ചു, എന്നെ തടഞ്ഞു നിർത്തി. നരകത്തിലേക്ക് ഞാൻ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ നീ എന്നെ തടുത്തു നിർത്തി. നരക ഭീകരതയിലേക്ക് ഞാൻ ഓടിക്കൊണ്ടിരുന്നപ്പോൾ നീ എന്നെ തടുത്തു നിർത്തി. സ്വർഗത്തിലേക്ക് എന്നെ വഴിതിരിച്ചു വിട്ടു. കർത്താവേ, നിൻ്റെ സ്നേഹം എത്ര അതുല്യം, എത്ര നിസ്തുലമായ സ്നേഹം, സ്വർഗീയ സ്നേഹം! ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ജീവനുള്ള ദൈവം നമ്മെ നടത്തിക്കൊണ്ട് പോകുന്നു. ഇത്രയും കാലം ഈ ബിസി ലൈഫ്, ഈ ബദ്ധപ്പാടുള്ള ജീവിതം, ജോലി തിരക്കുള്ള ജീവിതം, തിരക്കേറിയ ജീവിതം, എന്നാൽ ഈ ജീവിതത്തിൽ ഇത്രയും കാലം കർത്താവ് നമ്മെ ശാന്തമായി നയിച്ചു കൊണ്ടുവന്നു. ദൈവത്തിന് സ്തോത്രം. ഒരു മഹത്വപൂർണ്ണമായ വിശ്രമസ്ഥലം കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നു. ഏതാണത്? നമുക്ക് വായിക്കാം, 3:8 വായിക്കാം. അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിത്തിരിഞ്ഞു, തൻ്റെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു. നീ ആരെന്ന് അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയൻ്റെ മേൽ ഇടയണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. അതിന് അവൻ പറഞ്ഞത്, മകളെ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ. മകളെ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, നീ വേറെങ്ങും പോകാതെ സാക്ഷാ വീണ്ടെടുപ്പുകാരൻ്റെ പാദപീഠത്തിൽ വന്ന് കിടക്കാൻ നിനക്ക് തോന്നിയല്ലോ. രൂത്തിൻ്റെ പുസ്തകം 3:8 മകളെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. രൂത്തിൻ്റെ പുസ്തകം 3:8-9 വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം, മകളെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. വീണ്ടെടുപ്പുകാരൻ പറയുകയാണ്, വേറെങ്ങും നീ പോയില്ല, വേറെ ആരെയും നീ ആശ്രയിച്ചില്ല, വേറെ ചാർച്ചക്കാരുണ്ടോ എന്ന് നീ അന്വേഷിച്ചില്ല. നീ വരേണ്ടയിടത്ത് വന്നു, എത്തേണ്ടടുത്ത് നീ എത്തി. നിൻ്റെ ജീവിതത്തിൽ മഹാഭാഗ്യ നക്ഷത്രം ഉദിച്ചു. എന്തൊരു സൗഭാഗ്യമാണ് നിന്നെ കിട്ടിയത്! നീ എൻ്റെ പാദപീഠത്തിൽ വരാനിടയായല്ലോ, എൻ്റെ പാദത്തിലേക്ക് നീ അണഞ്ഞല്ലോ. ഈ അർദ്ധരാത്രിയിൽ പ്രാർത്ഥനാ നിരതിയായി എൻ്റെ കാൽക്കൽ നിന്ന് കിടക്കുമെന്ന് നിനക്ക് തോന്നിയല്ലോ. എല്ലാവരും ശാന്തമായി ഉറങ്ങുന്ന സമയത്ത്, എല്ലാവരും സുഖസുഷുപ്തിയിലാണ്ട് കിടക്കുന്ന സമയത്ത്, നീ എൻ്റെ അരികത്ത് വന്ന് ഉറക്കളച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാൻ, വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ടിരിക്കാൻ എൻ്റെ പാദത്തിൽ കിടക്കുവാൻ നിനക്ക് തോന്നിയല്ലോ. മകളെ, നീ ഭാഗ്യവതി, നീ എത്തേണ്ടടുത്ത് എത്തി. ദൈവത്തിന് സ്തോത്രം. സ്നേഹിതരെ, നിങ്ങൾക്ക് മനസ്സിലാകുന്നു, നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ കാണേണ്ടവനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അറിയേണ്ടവനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സമീപിക്കേണ്ടവൻ്റെ അരികിലേക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ജീവനുള്ള ദൈവം നയിച്ച് നയിച്ച് ഇവിടംവരെയും കൊണ്ടുവരികയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. സ്നേഹിതരെ, ഞാൻ ഓർക്കുന്നു, ഞാൻ പലപ്പോഴും ഓർക്കും, ഇന്നും ഞാൻ ഓർത്തു, ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവം എന്നെ വീണ്ടെടുത്തത്, എത്ര അതിശയകരമായിട്ടാണ് ദൈവം എന്നെ സമീപിച്ചത്. ഞാൻ അറിഞ്ഞില്ല ദൈവം എൻ്റെ പിറകെ നടക്കുന്നുണ്ട് എന്ന്, ഞാൻ അറിഞ്ഞില്ല എനിക്ക് വേണ്ടി കരുതുന്ന സ്വർഗത്തിലെ അപ്പനുണ്ട് എന്ന്. ഭൂമിയിൽ അപ്പനില്ലാതെ, അപ്പൻ്റെ വാത്സല്യം കേൾക്കാൻ സാധിക്കാതെ, അപ്പൻ്റെ തഴുകലോ തലോടലോ കിട്ടാതെ, ജീവിതത്തിൽ അപ്പനെ കണ്ട ഓർമ്മ പോലും ഇല്ലാതെ, ഒരു വയസ്സിലെൻ്റെ അപ്പൻ മരിച്ചതിന് ശേഷം ഞാൻ തീർത്തും അവശനായിരുന്നു, ദുഃഖിതനായിരുന്നു, അനാഥനായിരുന്നു. സഹോദരങ്ങളെ, ഞാനിത് പറയാറുണ്ട്, എങ്കിലിവിടെയും പറയാതിരിക്കാൻ നിർവാഹമില്ല. കരുണയുള്ള കർത്താവിൻ്റെ അത്ഭുതകറവ്, ഞാൻ അറിഞ്ഞില്ല എനിക്ക് വേണ്ടി കരുതുന്ന ഒരു അപ്പനുണ്ട് എന്ന്, സ്വർഗത്തിലപ്പൻ എനിക്ക് വേണ്ടി കരുതുന്നുണ്ട് എന്ന്. ഞാൻ ജീവിതം തീർന്നു എന്ന് കരുതിയ മനുഷ്യനാണ്,
എൻ്റെ ഭാവി ഇരുളടഞ്ഞു തീരുമാനിച്ച മനുഷ്യനാണ്, എനിക്കൊരു നല്ല കാലമില്ല എന്ന് തീരുമാനിച്ച് എല്ലാം അവസാനിച്ചെന്ന് കരുതിയ മനുഷ്യനാണ്, ചാപ്റ്റർ ക്ലോസ് ചെയ്ത് വെച്ചതാണ്, ദൈവത്തിൻ്റെ സ്തോത്രം എല്ലാം മാടി മടക്കി എടുത്ത് മൂടി എല്ലാം കെട്ടിവെച്ചതാണ്, പ്രതീക്ഷകൾ അസ്തമിച്ച മനുഷ്യനാണ്, ദൈവത്തിൻ്റെ സ്തോത്രം വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതീക്ഷയുണ്ടായിരുന്നില്ല, ഒരു ജോലിയെക്കുറിച്ച് പോലും പ്രതീക്ഷയുണ്ടായിരുന്നില്ല, ഒരു നല്ല കാലം ഈ വീട്ടിലുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല, ദൈവത്തിൻ്റെ സ്തോത്രം ഒരു ശോഭനമായ ഭാവിയുണ്ടെന്ന് കരുതിയിരുന്നില്ല, എന്നും കരയാൻ വിധിക്കപ്പെട്ടൊരു മനുഷ്യനെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്, എന്നും ദുരിതപൂരിതമായ ജീവിതം അനുഭവിച്ച് വലയേണ്ട ഒരു മനുഷ്യനെന്നാണ് ഞാൻ കരുതിയിരുന്നത്, ദൈവത്തിൻ്റെ സ്തോത്രം ഞാനും കരയും, എൻ്റെ പെങ്ങളും കരയും, എൻ്റെ അമ്മയും കരയും, ഞങ്ങൾ മൂന്ന് പേരെയും വീട്ടിലുള്ളൂ, ദൈവത്തിൻ്റെ സ്തോത്രം പ്രിയപ്പെട്ടവരെ, കരഞ്ഞ് കരഞ്ഞ് വീർത്ത് കലങ്ങിയ കണ്ണുമായി ജീവിതം വിരസമായി മുന്നോട്ട് പോയ ഈ സാധു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിത്യനായ ദൈവം പറയുന്നു നിൽക്കുന്നുണ്ടായെന്ന് അറിഞ്ഞില്ല, അവൻ ശാന്തനായി ഒരു തിടുക്കവും കാണിക്കാതെ പിറകെ നടക്കുകയായിരുന്നു, ദൈവത്തിൻ്റെ സ്തോത്രം. എല്ലാം ഈ നോർക്കുമ്പോൾ അതിശയങ്ങളാണ്, ഓരോന്നോരോ തിരിഞ്ഞ് നോർക്കുമ്പോൾ നന്ദിയാണ്, എൻ്റെ ദൈവമേ നീ എന്നെ കരുതിയല്ലോ, നീ എനിക്കൊരു സമാധാനം തന്നല്ലോ, സമാധാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല, ഈ കണ്ണീർ തോരുമെന്ന് കരുതിയിരുന്നതല്ല, എല്ലാം നീ കണ്ണീരെല്ലാം തുടച്ചു മാറ്റി, അതാ നീ എൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ നീ എല്ലാം വകഞ്ഞു മാറ്റി, എൻ്റെ ഹൃദയത്തിലേക്ക് ശാന്തി പകർന്നല്ലോ, എൻ്റെ ഹൃദയത്തിൽ സമാധാനം തന്നല്ലോ, ദൈവത്തിന് സ്തോത്രം. ഇന്ന് എൻ്റെ ബഹുമാന്യ സഹോദരങ്ങളെ, നിങ്ങൾ ഞാൻ പറയട്ടെ, അപ്പനില്ലാത്ത മക്കൾ ആരെല്ലാം ഈ വാക്കുകളെ കേൾക്കുന്നുണ്ട്, ഭർത്താവ് മരിച്ചുപോയ വിധവമാരി ഈ വാക്കുകൾ ആരെല്ലാം കേൾക്കുന്നുണ്ട്, ഭാര്യ മരിച്ചുപോയ അല്ലെങ്കിൽ ഭാര്യ വിട്ടുപോയ ഭർത്താക്കന്മാരാരെല്ലാം ഈ വാക്കുകളെ കേൾക്കുന്നുണ്ട്, മക്കളുടെ വാത്സല്യത്തിന് വേണ്ടി കേണ് കേണ് നോക്കിയിട്ടും കിട്ടാതെ, മക്കളുടെ സ്നേഹം കിട്ടാതെ, മക്കളുടെ ആദരവ് കിട്ടാതെ, ഉപേക്ഷിക്കപ്പെട്ടവരായി പരിത്യജിക്കപ്പെട്ടവരായി മനസ്സുലഞ്ഞ് വലഞ്ഞ് കഴിയുന്നവരാരെല്ലാം ഈ വാക്കുകളെ കേൾക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളുടെ ഒരു സ്നേഹത്തിൻ്റെ ഒരു വാക്ക് കേൾക്കാൻ കൊതിക്കുന്നവരായി കഴിയുന്ന മക്കളാരെല്ലാം യുവാക്കളെ കേൾക്കുന്നുണ്ട്. ഒരു കാര്യം നിങ്ങളോട് പറയാം, ആരോരും ഇല്ലാത്തവർക്ക് തുണയായി കർത്താവായ യേശു ക്രിസ്തു ഉണ്ട്. എനിക്കാരുമില്ല എന്ന് നീ പറഞ്ഞ കരയുമ്പോൾ യേശു ക്രിസ്തു എൻ്റെ പറയിൽ നിന്നുകൊണ്ട് നിന്നോട് പറയും, മോനെ നിനക്ക് ഞാനുണ്ട്, മോളെ നിനക്ക് ഞാനുണ്ട്, എനിക്കാരുമില്ല, എനിക്ക് സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കാര്യം അന്വേഷിക്കാൻ ആരുമില്ല, എനിക്കൊരു വാക്ക് ഒരു പറഞ്ഞു തരാൻ ആരുമില്ല എന്ന് പറഞ്ഞ് നീ ഏങ്ങലടിക്കുമ്പോൾ നിൻ്റെ മുൻപിലേക്ക് കടന്നു വന്ന് നിന്നെ തടുത്ത് നിർത്തിയിട്ട് ഞാനല്ലയോ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, ഇതുവരെ നീ അറിഞ്ഞില്ല ഞാൻ നിൽക്കുന്നത്, നീ കണ്ടില്ല ഞാൻ നിൽക്കുന്നത്, നിനക്ക് മുൻപ് ഞാൻ വന്ന് നിന്ന് നിന്നെ നയിക്കാമെന്ന് ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് വാത്സല്യത്തോടെ കരുണയുള്ള കർത്താവ് കരുനീട്ടും നിങ്ങൾക്ക് കാണാം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെട്ട് മഹത്വമുള്ള വിശ്രമസ്ഥലം നോക്കി വേണ്ടി കരുതുന്നു. നമ്മെ കാക്കുന്ന ദൈവം, നമ്മെ കരുതുന്ന ദൈവം, നമ്മെ സ്നേഹിക്കുന്ന ദൈവം, നമ്മെ പേർചൊല്ലി വിളിക്കുന്ന ദൈവം, നമുക്ക് വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുവാൻ കരുതി വെച്ചിരിക്കുന്ന ദൈവം, ശോഭനമായ ഭാവിയിലേക്ക് നമ്മെ കരം പിടിച്ച് നടത്തുന്ന ദൈവം ഇന്ന് നിങ്ങളുടെ അരികത്തേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ ബഹുമാന്യ സഹോദരങ്ങളെ, ആ ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ തന്നെ സമർപ്പിക്കാം. യേശുവിടെ നിങ്ങൾക്ക് പറയാം, അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രൂത്ത് എന്ന യുവതി ആ അർദ്ധരാത്രിയിൽ ബോവസിൻ്റെ കാൽക്കൽ വീടിന് എടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് ജാഗരണത്തോടെ ക്രിസ്തുവിൻ്റെ പാദപീഠത്തിലേക്ക് വരാം. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് താണുകൊണ്ട് എളിവപ്പെട്ടുകൊണ്ട് യേശുവിനോട് പറയാം, കർത്താവേ പല വഴി ഞാൻ തേടിയവളാണ്, പല വഴി ഞാൻ നോക്കിയവനാണ്, എല്ലാ വഴിയും അടഞ്ഞു, എല്ലാ വാതിലും അടഞ്ഞു, താങ്ങാൻ ആരുമില്ല, സഹായിപ്പാൻ ആരുമില്ല, സഹായിക്കുന്ന പ്രതീക്ഷിച്ച സ്ഥാനങ്ങളെല്ലാം അടഞ്ഞുപോയി, കർത്താവേ പ്രതീക്ഷിച്ചതെല്ലാം തടഞ്ഞുപോയി, എൻ്റെ ദൈവമേ എന്നാൽ ഇന്ന് താങ്ങോരും തണലുമില്ലാതെ ഞാനിതാ അലഞ്ഞു വലഞ്ഞതിന് മുമ്പാകെ വന്നിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്തവനായി, ആർക്കും വേണ്ടാത്തവളായി, ആർക്കും സ്നേഹിക്കാൻ കൊള്ളാത്തവനായി, ആരടുത്ത് വന്നാലും മുള്ളുകൊള്ളുന്ന പ്രകൃതിയുള്ളവനായി നാഥ ഞാൻ ജീവിച്ചവനാണ്. എന്നാൽ ഇന്ന് കർത്താവേ കോപകലുഷിതമായ എൻ്റെ ജീവിതത്തെ ശാന്തസുന്ദരമാക്കാൻ നിനക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ തിരുമുമ്പാകെ വരികയാണ്. കർത്താവേ ക്രോധവും അമർഷവും തിങ്ങി എൻ്റെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും പകരാൻ നിനക്ക് കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ അരികിലേക്ക് വരികയാണ്. എൻ്റെ ബഹുമാന്യ സഹോദരങ്ങളെ, നിങ്ങൾക്കിപ്പോൾ ദൈവത്തോട് പറയാം, ദൈവകരങ്ങളിലേക്ക് നിങ്ങളെ കൊടുത്തുകൊണ്ട് പറയാം, ഉടയവനെ നിൻ്റെ ആണിപ്പാടിലെ കരം ഇപ്പോൾ ഒന്ന് ഉയർത്തണമേ, നിൻ്റെ ആണിപ്പാടിലെ കരം തിരക്തം പുരണ്ട കരം ഇപ്പോഴൊന്ന് ഉയർത്തി എൻ്റെ തലമേലൊന്ന് വെക്കണമേ, എന്നെ ഒന്ന് തഴുകണമേ, എൻ്റെ രോഗമൊന്ന് ശമിപ്പിക്കണമേ, എൻ്റെ വേദനയൊന്ന് മാറ്റണമേ, എൻ്റെ അവശത നീക്കണമേ, എനിക്കൊരു സമാധാനം തരണമേ, എനിക്കൊരു ശാന്തി തരണമേ. ഇപ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. കർത്താവേ പെരിയ കടവൻ്റെ തലമേൽ വന്ന് മൂടിയിരിക്കുന്നു, താങ്ങാൻ വയ്യാത്തൊരു കടത്തിൽ ഞാൻ അടിമപ്പെട്ടിരിക്കുന്നു, ഈ കടം വിട്ടുവാൻ ഞാൻ മാർഗം കാണുന്നില്ല, പൈസയില്ല, ഞാൻ വലയുകയാണ്. ഉടയവനെ നിൻ്റെ സന്നിധിയിൽ ഒന്നിനും പഞ്ഞമില്ലല്ലോ, നിൻ്റെ സന്നിധിയിൽ ഒന്നിനും കുറവില്ലല്ലോ. എൻ്റെ കർത്താവേ നിൻ്റെ മകനല്ലേ ഞാൻ, നിൻ്റെ മകളല്ലേ ഞാൻ, അതുകൊണ്ട് അപ്പൻ്റെ സ്വത്തിന് മക്കൾക്ക് അവകാശമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വരികയാണ്. നിൻ്റെ സമ്പത്തിൽ നിന്ന് എൻ്റെ ഈ കടം തീർക്കാനുള്ളത് എനിക്ക് അയച്ചു തരണമേ നിങ്ങൾ പറയൂ. ദൈവത്തിൻ്റെ സ്തോത്രം. സ്നേഹിതരെ, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവൻ
ജീവിക്കുന്നു, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നു, അവൻ തൃക്കരം നീട്ടിയിരിക്കുന്നു. ആദ്യം കർത്താവ് പറയുന്നു, മകനെ നിൻ്റെ പാപക്കറകൾ കഴുകട്ടെ, നീ നിൻ്റെ പാപത്തെയോർത്ത് അനുഭവിക്കൂ. മകളെ നിൻ്റെ പാപക്കറകളെല്ലാം മാറ്റട്ടെ, നീ നിൻ്റെ പാപത്തെയോർത്ത് അനുഭവിക്കൂ. കഴിഞ്ഞ കാല ജീവിതം നീ എന്നെ ഓർക്കാതെ ജീവിച്ച ജീവിതമല്ലേ, നീ എന്നെ മറന്ന് ജീവിച്ച ജീവിതമല്ലേ, നീ പാപത്തിലേക്ക് പോയ ജീവിതമല്ലേ, ദൈവത്തെ ധിക്കരിച്ച് ജീവിച്ച ജീവിതമല്ലേ, ദൈവത്തോട് മത്സരിച്ച് മറുതലിച്ചും പോയ ജീവിതമല്ലേ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച ജീവിതമല്ലേ, പാപത്തിലാണ്ടുപോയ ജീവിതമല്ലേ. എന്നാലത് നീ വിട്ടുകളഞ്ഞിട്ട് പാപത്തോട് യാത്ര പറഞ്ഞിട്ട് ഇപ്പോൾ നീ ഓടി വരിക, എൻ്റെ പാദപീഠത്തിലേക്ക് വരിക, എൻ്റെ കുരിശിൻ്റെ ചുവട്ടടിയിലേക്ക് വരിക, അവിടെ നീ വീഴുക, അവിടെ നീ താഴുക, അവിടെ നീ സമർപ്പിക്കുക, ഇതിൻ്റെ ജീവിതം എൻ്റെ കരങ്ങളിലേക്ക് തരിക, ഞാൻ നിന്നെ പുതുക്കി മെനയാമെന്നാണ് യേശു പറയുന്നത്. നിന്നെ പുതുക്കി മെനഞ്ഞ് നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കാമെന്നാണ് യേശു പറയുന്നത്. എൻ്റെ ബഹുമാന്യ സഹോദരങ്ങളെ, അവൻ്റെ പാദപീഠത്തിലേക്ക് വന്നവരാരും നിരാശപ്പെടേണ്ടി വന്നിട്ടില്ല, അവൻ്റെ സന്നിധിയിലേക്ക് വന്നവരാരും തളരേണ്ടി വന്നിട്ടില്ല. ഇന്ന് ഈ വാക്കുകളെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തു നിങ്ങളുടെ അരികത്ത് വന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കൂ. യേശുവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങൾ ഹൃദയം നിങ്ങൾ പകർന്നു കൊടുക്കൂ. ഉടയവനെ എന്നെ തൊടണമേ, യേശുവേ എന്നെ തലോടണമേ, യേശുവേ എന്നെ തൃക്കരം എൻ്റെ മേൽ വയ്ക്കണമേ. ദൈവത്തിന് സ്തോത്രം. ബോവസ് തിരിഞ്ഞു നോക്കി. അർദ്ധരാത്രിയിൽ ഒരു യുവതി പാദപീഠത്തിൽ വന്ന് കിടക്കുന്നു. ബോവസ് ചോദിച്ചു, നീ ആരാകുന്നു? അവൾ പറഞ്ഞു, നമുക്ക് വായിക്കാം എട്ടാം വാക്യം, മൂന്നാമത്തെ എട്ടാം വാക്യം. അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിത്തിരിഞ്ഞു, തൻ്റെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു. നീ ആരെന്ന് അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയൻ്റെ മേൽ ഇടയണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. വീണ്ടെടുപ്പുകാരനല്ലോ, അതൊരു യഥാർത്ഥമായ റിയലൈസേഷനാണ്. നീ എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, യു ആർ മൈ റെഡീമർ, റെഡീമർ. നീ എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, അത് അംഗീകരിക്കണം. എന്നെ വീണ്ടെടുത്തവനാണ് നീ, അവിടെ സംശയം വരരുത്. നീ എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്. ഞാൻ ഒരിക്കലും വീണ്ടെടുക്കാൻ യോഗ്യതയില്ലാത്തവനാണ്, യോഗ്യതയില്ലാത്തവളാണ്. നീ എൻ്റെ വീണ്ടെടുപ്പുകാരൻ, എൻ്റെ വീണ്ടെടുപ്പ് വില നീ കൊടുത്തിരിക്കുന്നു, എൻ്റെ വീണ്ടെടുപ്പ് വില നീ കൊടുത്തിരിക്കുന്നു. ഒരു ഒരു വയൽ, വയൽ എന്ന് പറഞ്ഞാൽ പാടമല്ല, ഈ കാളവയൽ പോലത്തെ വയൽ. അവിടെ കാളകളല്ല നിൽക്കുന്നത്, കാളയും പശുവും പോത്തുമൊന്നുമല്ല നിൽക്കുന്നത്, അവിടെ അടിമകളാണ്, അടിമകൾ. മനുഷ്യരെ കൊണ്ടൊന്ന് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന അടിമച്ചന്ത പണ്ടങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മനുഷ്യ സംസ്കാരം വളർന്നപ്പോൾ അടിമ വ്യവസായമൊക്കെ മാറിപ്പോയി. അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ പ്രചാരണം മൂലം ഹാരിയറ്റ് ബീച്ചർ സ്റ്റൗ എഴുതിയ അങ്കിൾ ടോംസ് ക്യാബിൻ, ആ പുസ്തകത്തിൻ്റെ പ്രചരണം മൂലം അമേരിക്കയിൽ നിന്ന് അടിമ വ്യവസായം ഉച്ചാടനം ചെയ്യപ്പെട്ടു. അമേരിക്കൻ സിവിൽ വാർ തന്നെ നടന്നത് എബ്രഹാം ലിങ്കണിൻ്റെ കാലത്ത് സിവിൽ വാർ നടക്കാൻ കാരണം ഈ അടിമ വ്യവസായം മാറ്റാൻ വേണ്ടിയായിരുന്നു. അന്ന് അടിമച്ചന്തകളുണ്ടായിരുന്നു, അടിമച്ചന്ത. അടിമച്ചന്തയിൽ മനുഷ്യരെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കാലിൽ കെട്ടി അവിടെ നിർത്തിയിരിക്കും, ഒരു കാലിൽ കെട്ട് കാണും, അവിടെ കെട്ടിയിട്ടിരിക്കും. ഓരോരുത്തരൊന്ന് വില ചോദിക്കും. നാം കാളവയിൽ പോയിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. വില ചോദിക്കും, വില ചോദിക്കുമ്പോൾ ഇന്ന വിലയാണെന്ന് പറയും, സമ്മതിച്ചാൽ കൊടുക്കും, ഇല്ലെങ്കിൽ അടുത്ത വേറൊരാൾ വരും വില ചോദിക്കും. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ, അയാൾക്ക് മൂന്ന് അടിമകളുണ്ട്, ഭർത്താവ് അടിമ, ഭാര്യ അടിമ, അവരുടെ മകൻ അടിമ. മൂന്നടിമകളെയും വിൽക്കാൻ തീരുമാനിച്ചു. എന്തിനാണാവോ മൂന്നടിമകളെയും വിൽക്കാൻ തീരുമാനിച്ചു? അപ്പോഴാണ് ഒരാൾ വന്ന് വില ചോദിച്ചു, ഈ അടിമയ്ക്ക് എന്ത് വേണം? അയാളുടെ വില പറഞ്ഞു, വലിയ വിലയാണ് പറഞ്ഞത്. അയാൾ ഉടനെ ആ വില കൊടുത്തു, ഭർത്താവിന് വാങ്ങിക്കൊണ്ട് പോയി. ആ ഭാര്യയും മോനും കരയാൻ തുടങ്ങി. കാരണം ഇനി എന്തെങ്കിലും കണ്ടുമുട്ടുമോ അറിയാൻ പാടില്ല, എവിടെയാണ് എങ്ങോട്ടാണോ കൊണ്ടുപോകുന്ന ആർക്കറിയാം. തല്ലാനും കൊല്ലാനുമൊക്കെ അവകാശമുണ്ട് യജമാനന്, അടിമയെ വാങ്ങിയയാൾക്ക്. എന്തും ചെയ്യാം, അല്ല അഥവാ ഒന്നും ചെയ്തില്ലെന്നിരിക്കട്ടെ, ജോലി ചെയ്താണ് വേറെ എവിടെയെങ്കിലും താമസിക്കുന്നത്, എവിടെയാണെന്ന് ആർക്കറിയാം. അതൊന്നും അന്വേഷിക്കാൻ അടിമയ്ക്ക് അവകാശമില്ല. അടിമയ്ക്ക് സ്വന്തം വ്യക്തിത്വമില്ല, കൂലിയുമില്ല. അടിമ വിലയ്ക്ക് വാങ്ങിയ ആളായതുകൊണ്ട് എന്ത് പറഞ്ഞാലും അനുസരിച്ച് കൊള്ളണം. ഭർത്താവ് കരഞ്ഞുകൊണ്ട്, ഏങ്ങളടിച്ച് കരഞ്ഞുകൊണ്ട് ഭാര്യയും മോനെയും വീണ്ടും വീണ്ടും നോക്കിയിട്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോഴും പുറകോട്ട് തിരിഞ്ഞു നോക്കുകയാണ്. ഈ ഭാര്യയും കരയുന്നു, മോനും കരയുന്നു, ഭർത്താവും കരയുന്നു. ആ നിഷ്ഠൂരനായ മനുഷ്യൻ ഈ ദേഹത്തെ വാങ്ങിക്കൊണ്ട് പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നു, ഈ സ്ത്രീക്ക് വില പറഞ്ഞു, ആ സ്ത്രീയെ വാങ്ങിക്കൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നു, ഈ മോന് വില പറഞ്ഞു, ആളെ വാങ്ങിക്കൊണ്ട് പോയി. മൂന്ന് യജമാന്മാരുടെ കീഴിലായി. എന്തൊരു സങ്കടം. ആയുസ്സിൽ നീ കണ്ടുമുട്ടുമോ? ഈ യജമാൻ്റെ വീട്ടിൽ ഒരുമിച്ചായിരുന്നെങ്കിൽ കാണുകയെങ്കിലും ചെയ്യാമായിരുന്നു, കാണാൻ പോലും പറ്റില്ല. ഇവരുടെ ഈ കരച്ചിൽ കണ്ടുകൊണ്ടൊരു നല്ല മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഒരു ഹൃദയാലുവായ മനുഷ്യൻ. അദ്ദേഹം ചെന്ന് ഈ പുരുഷനെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളോട് ചോദിച്ചു, എന്ത് വില തന്നാൽ ഈ അടിമയെ തരാം? അയാൾ വാങ്ങിയതിൻ്റെ ഇരട്ടി വില പറഞ്ഞു.
ആ വില കൊടുത്തു ആ പുരുഷനെ വാങ്ങി. ഈ സ്ത്രീയെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളുടെ അടുക്ക് ചെന്നു, എന്ത് വില തരണം? അയാൾ വാങ്ങിയതിൻ്റെ ഇരട്ടി വില പറഞ്ഞു, അതും കൊടുത്തു, അതും വാങ്ങി. മോനെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളുടെ അടുത്ത് ചോദിച്ചു, എന്ത് വില തരണം? അതും വലിയ വില കൊടുത്തു. ഇപ്പം മൂന്ന് പേരും വീണ്ടും ഒരു യജമാൻ്റെ കയ്യിലായി, ഒരു യജമാൻ്റെ കയ്യിലായി. അവരെ യജമാൻ നടത്തി അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി ആദ്യം അവർക്ക് ഭക്ഷണം എല്ലാം കൊടുത്തു, നല്ല നിറഞ്ഞ ഭക്ഷണം. ഇത്രയും സുഖകരമായി ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല സ്വാദിഷ്ടമായ മൃഷ്ടാന്ന ഭോജനം കഴിച്ചു. കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ എൻ്റെ അടിമകളാണല്ലോ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്തു തരാൻ പോവുകയാണ്. നിങ്ങളുടെ അടിമച്ചങ്ങല ഞാൻ അഴിക്കുകയാണ്, ഇനിമേൽ നിങ്ങൾ അടിമകളല്ല, നിങ്ങൾക്കിഷ്ടം പോലെ പോകാം, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, നിങ്ങൾ സ്വതന്ത്രരാണ്, ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു, എവിടെ വേണമെങ്കിലും പോകാം. അവർ ഇത് കേട്ടപ്പോൾ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇത്രയും വലിയ തുക കൊടുത്ത് വാങ്ങിയ മനുഷ്യൻ ഒരു പൈസയും വാങ്ങാതെ ഇവരെ വെറുതെ വിട്ടിരിക്കുന്നു. അവർ മൂന്ന് പേരൊപ്പം അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു, യജമാനെ ഞങ്ങൾ പറഞ്ഞു വിടരുത്, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, ഞങ്ങൾ ഇവിടെ നിന്ന് പോവില്ല, ഇത്രയും സ്നേഹമുള്ള യജമാൻ്റെ കീഴിലിരിക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്, ഇത്രയും വാത്സല്യവും കാരുണ്യമുള്ള യജമാൻ്റെ കീഴിൽ അടിമവേല ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾ എന്നെന്നും അടിമയായിരുന്നുകൊള്ളാം, എന്നെന്നും ഞങ്ങൾ അടിമകളായിരുന്നു കൊള്ളാം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തു ചെയ്തതാണ്, പിശാചിൻ്റെ ബന്ധനത്തിലിരുന്ന മനുഷ്യനെ അഴിച്ചുവിട്ട് അവന് സ്വാതന്ത്ര്യം കൊടുക്കുന്നതാണ് യേശു ചെയ്തത്. സാത്താൻ്റെ ചങ്ങലയിൽ മുറുകിക്കിടന്ന മനുഷ്യനെ, പിശാജ് വരിഞ്ഞു മുറുക്കിയിട്ടിരുന്ന മനുഷ്യനെ അഴിച്ചുവിട്ട് അവന് സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് യേശുക്രിസ്തു ചെയ്തത്. സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമ നുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ ലേഖനം 5:1 പറയുന്നു. നോക്കു, വായിച്ചു കേൾക്കാം. ഗലാത്യർ 5:1. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുഖത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. അടിമനുഖത്തിൽ നിന്ന് മോചനം തന്നിരിക്കുന്നു. വീണ്ടെടുപ്പുകാരനോട് നന്ദിയുണ്ട്, വീണ്ടെടുപ്പുകാരനോട് കടപ്പാടുണ്ട്, വീണ്ടെടുപ്പുകാരൻ്റെ പാതപീഠത്തിൽ കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് സ്തുതി, അതാണ് സ്തുതിയും സ്തോത്രവും, അതാണ് സ്തുതിയും സ്തോത്രവും, പ്രഭയും പുകഴ്ചയും, മാഞ്ഞു പോകാതെ നല്ല ഉന്നതിയും, സദാ നേരം ഇടപെടാതെ കരയേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ പൊരുൾ. കർത്താവായ യേശു ചെയ്ത നന്മയോർത്ത് സ്തുതിക്കുകയാണ്. നിങ്ങൾ സ്തുതിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടിയാൽ സ്തുതിക്കും, പിശാചിൻ്റെ ഉരുക്കുമുഷ്ടിയിൽ നിന്ന് മോചനം കിട്ടിയാൽ സ്തുതിക്കും, സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ കിട്ടിയാൽ നിങ്ങൾ സ്തുതിക്കും. ഇന്ന് ഈ വാക്കുകളെ കേൾക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും, കാരണം സ്വാതന്ത്ര്യം തരുന്ന നിങ്ങൾ അരികത്തേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ നിൽക്കുന്ന, നിങ്ങളിരിക്കുന്ന, നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ സന്ദർശിക്കാൻ യേശു ഇപ്പോൾ നിങ്ങൾ അരികത്തേക്ക് വരികയാണ്. യേശുവിൻ്റെ ആണിപ്പാടുള്ള കരം നിങ്ങളുടെ നേരെ നീട്ടിയിരിക്കുകയാണ്. യേശു വരുന്നത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ചോദിച്ചു വാങ്ങാനല്ല, നിങ്ങൾക്ക് തരാനാണ്. യേശു വരുന്നത്, യേശുവിന് നിങ്ങളുടെ പൈസ വേണ്ട, യേശുവിന് നിങ്ങളുടെ സ്ഥാനമാനങ്ങൾ വേണ്ട, യേശുവിന് നിങ്ങളുടെ ജോലി വേണ്ട, യേശുവിന് നിങ്ങളുടെ സമ്പത്ത് വേണ്ട, യേശു നിങ്ങളുടെ ഭവനം വേണ്ട, യേശുവിന് നിങ്ങളിൽ നിന്നൊന്നും വേണ്ട. യേശുവിന് വേണ്ടത് ഒന്ന് മാത്രം, നിങ്ങളുടെ ഹൃദയത്തെയാണ് യേശു ആഗ്രഹിക്കുന്നത്. യേശു നിങ്ങളുടെ ഹൃദയത്തെ ചോദിക്കുന്നു, മകനെ മകനെ നിൻ്റെ ഹൃദയം എനിക്ക് തരിക, എൻ്റെ പ്രിയ മകളെ നിൻ്റെ ഹൃദയം എനിക്ക് തരിക എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയത്തിന് വേണ്ടി വാഞ്ചിച്ച് യേശു വന്ന് നിൽക്കുന്നു. യേശുവിനെ നിങ്ങളൊന്ന് വിളിക്കുമോ? കർത്താവേ, എനിക്ക് സ്വാതന്ത്ര്യം തരുവാൻ നീ എൻ്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്നു. എന്നിൽ നിന്ന് വാങ്ങാനല്ല, എനിക്ക് തരാനാണ് നീ വന്നിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, എന്നെ തന്നെ നിൻ്റെ പാദപീഠത്തിൽ ഞാൻ അർപ്പണം ചെയ്യുന്നു. നാഥ, എന്നെ നീ കൈക്കൊള്ളണമേ, എന്നെ സ്വീകരിക്കണമേ, എൻ്റെ പാപക്കറകളെല്ലാം കഴുകി വെടിപ്പാക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, ഒരു പുതിയ ജീവിതത്തിൻ്റെ സൗഭാഗ്യം എനിക്ക് തരണമേ, എന്നെ പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. നീ എനിക്ക് വേണ്ടി ഒരുക്കുന്ന സ്വർഗരാജ്യത്തിൽ എനിക്ക് വന്നെത്തുവാൻ ഒരു യോഗ്യതയും വിശുദ്ധീകരണവും തരണമേ. അവിടുത്തെ രണ്ടാമത്തെ അരവിന്ദിനെ എതിരേൽപ്പാൻ എനിക്ക് ഭാഗ്യം തരണമേ. നിങ്ങൾ പ്രാർത്ഥിക്കൂ, നിങ്ങളെ തന്നെ സമർപ്പിക്കൂ. വീണ്ടെടുപ്പുകാരൻ്റെ പാതപീഠത്തിൽ നന്ദിയോടെ കിടക്കൂ. വീണ്ടെടുപ്പുകാരൻ്റെ പാതപീഠത്തിൽ കിടന്നുകൊണ്ട് മഹത്വപൂർണ്ണമായി വിശ്രമം അനുഭവിക്കൂ. നമുക്ക് സമർപ്പിക്കാം, എന്നൊക്കെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനെ, മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മഹത്വപൂർണമായ സമയത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
എല്ലാവരുടെ മേലെ തൃക്കരം വയ്ക്കണമേ. അടിമ ചങ്ങലകൾ പൊട്ടിച്ചു കളയണമേ. ദുഷ്ടപിശാചിന്റെ ബന്ധനങ്ങൾ അഴിച്ചു കളയണമേ. നാഥ പാപത്തിന്റെ കെട്ടുകൾ പൊട്ടിച്ച് യേശുവിനെ സ്വാതന്ത്ര്യത്തോടെ ആരാധിപ്പാൻ ഭാഗ്യം തരണമേ. സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും നന്ദിയുടെയും സ്തുതി അർപ്പിക്കാൻ കൃപ തരണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. രോഗസൗഖ്യം നൽകണമേ. ബന്ധനങ്ങൾ അഴിക്കണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. യേശുക്രിസ്തുവിൻ്റെ രാജകീയ നാമത്തിൽ യാചിക്കുന്ന കൃപയോടെ കേൾക്കണം പിതാവേ. ആമീൻ.